കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി യോഹന്നാൻ്റെ സുവിശേഷം 14:14 വാക്യം വായിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നത് ഒക്കെയും ഞാൻ ചെയ്തു തരും. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, എന്തുകൊണ്ട് യേശുവിനോട് മാത്രം പ്രാർത്ഥിക്കണം? ലോകത്തിൽ എല്ലാവരും പല നിലകളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് നാം യേശു ക്രിസ്തുവിനോട് മാത്രം പ്രാർത്ഥിക്കണം? വൈ ഷുഡ് പ്രേ ടു ജീസസ് ഓൺലി? ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. ഒന്നാമത്, ആരാധനയ്ക്ക് യേശു മാത്രമാണ് യോഗ്യൻ. വെളിപ്പാട് പുസ്തകം 5:12 വാക്യം വായിക്കുമ്പോൾ, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ. ഈ ലോകത്തിൽ ഈ യോഗ്യതയുള്ള വേറെ ഒരൊറ്റ മനുഷ്യനില്ല. സ്തോത്രം. തിരുവെഴുത്ത് പറയുന്നു, യോഗ്യൻ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിപ്പാൻ, അവനെ ആരാധിപ്പാൻ നാം കടപ്പെട്ടവരാണ്. രണ്ടാമത്, മധ്യസ്ഥൻ യേശു മാത്രമാണ്. 1 തിമൊഥെയൊസ് 2:5 നാം വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ, എല്ലാവർക്കും വേണ്ടി തന്നെത്താൻ മറുവിലയായി തീർന്ന മനുഷ്യപുത്രനായ ക്രിസ്തുയേശു തന്നെ. ദൈവം സ്തോത്രം. ഇന്നും നമുക്ക് വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥത ചെയ്യുന്ന യേശു ക്രിസ്തുവിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുന്നു. മൂന്നാമത്, എന്തുകൊണ്ട് നാം യേശുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു? അതിന്റെ കാരണം, നമ്മെ രക്ഷിച്ച അല്ലെങ്കിൽ രക്ഷയ്ക്കുള്ള ഏക നാമം യേശു ക്രിസ്തു മാത്രമാണ്. പ്രവൃത്തി 4:12 വായിക്കുമ്പോൾ, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെയിൽ നാം രക്ഷിക്കപ്പെടുവാൻ യേശു ക്രിസ്തു അല്ലാതെ വേറെ ഒരു നാമവുമില്ല. നമ്മെ രക്ഷിപ്പാൻ കഴിയുന്നവനോട് വേണം നാം പ്രാർത്ഥിക്കുവാൻ. ഏറ്റവും വലിയ രക്ഷ ആത്മരക്ഷയാണ്. നിത്യജീവൻ തന്ന ക്രിസ്തുവിനോട് പ്രാർത്ഥിപ്പാൻ നാം കടപ്പെട്ടവരാണ്. സ്തോത്രം. നാലാമതായി, വെളിപ്പാട് പുസ്തകം 15:4 വാക്യം വായിക്കുമ്പോൾ, യേശു ക്രിസ്തു മാത്രമാണ് പരിശുദ്ധൻ, നീയല്ലോ ഏക പരിശുദ്ധൻ എന്ന പരാമർശം നമുക്കവിടെ കാണുവാൻ തക്കൊണ്ടുമിടയായിത്തീരും. മനുഷ്യരാർക്കും പരിശുദ്ധൻ എന്ന് പേരെടുക്കുവാൻ അവകാശമില്ല. ന്യായപ്രമാണം പഠിക്കുമ്പോൾ, ഒരുവൻ ശവത്തെ തൊട്ടാൽ അവൻ അശുദ്ധനാണ്, കുഷ്ഠരോഗിയെ തൊട്ടാൽ അവൻ അശുദ്ധനാണ്. എന്നാൽ പരിശുദ്ധനായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ എത്രയോ മരിച്ചവരെ സ്പർശിച്ച് ജീവിപ്പിക്കുവാനിടയായി. എത്രയോ കുഷ്ഠരോഗികളുടെ കുഷ്ഠം മാറ്റി അവർ ശുദ്ധരായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധിക്ക് ഒരു കോട്ടവും ഉണ്ടാകുവാനിട വന്നില്ല. പരിശുദ്ധൻ വിശുദ്ധി നൽകുവാൻ കഴിവുള്ളവനാണ്. പ്രൈസ് ഗാഡ്. അഞ്ചാമതായി, മത്തായി 22:18 വായിക്കുമ്പോൾ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. സ്തോത്രം. യേശു ക്രിസ്തുവിന് സ്വർഗീയമായ അധികാരമുണ്ട്, ഭൂമിയിലെ അധികാരമുണ്ട്. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമമാണ് യേശുവിന്റെ നാമം. നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്കും നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്കും യേശുവിനോട് പ്രാർത്ഥിപ്പാൻ നമുക്ക് അവകാശമുണ്ട്. കർത്താവ് സകലത്തിന്റെ സ്പെഷ്യലിസ്റ്റാണ്. അതോർത്തി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആറാമതായി, പ്രാർത്ഥിക്കാനുള്ള ഏക നാമം യേശു ക്രിസ്തുവിന്റെ നാമമാണെന്ന് യോഹന്നാന്റെ സുവിശേഷം 16:23 വാക്യത്തിൽ കാണാൻ കഴിയും. സ്തോത്ര. യേശുവിന്റെ നാമത്തിലല്ലാതെ വേറെ ഒരു നാമത്തിലും പ്രാർത്ഥിപ്പാൻ നമുക്ക് അവകാശമില്ല. യേശു പറഞ്ഞു, നിങ്ങൾ എന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും
ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾ ഇതുവരെ എന്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പീൻ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമെന്ന് ഞാൻ ചെയ്തു തരും. ക്രിസ്തീയ സൗഖ്യം നടക്കുന്നത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്, ദൈവമക്കൾ കൂടി വരുന്നത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിപ്പാൻ നമുക്ക് അവകാശമുണ്ട്. ഏഴാമതായി, സ്വർഗം തരാമെന്ന് വാക്ക് പറഞ്ഞത് യേശുക്രിസ്തുവാണ്. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തേണ്ടതിന് പിന്നെയും നിങ്ങളുടെ അടുക്കൽ വന്ന് ഞാൻ നിങ്ങളെ ചേർത്തുകൊള്ളുമെന്ന് പറഞ്ഞത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. സ്തോത്രം. നിത്യത തരുവാൻ അധികാരമുള്ളവനോട് നാം പ്രാർത്ഥിക്കണം. ഒടുവിലായി, സമാധാനം നൽകുവാൻ കഴിവുള്ളവൻ യേശുവാണ്. യേശു പറഞ്ഞു യോഹന്നാൻ 14:27, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലല്ല. സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനമാണ് നമ്മുടെ കർത്താവ് നൽകുന്നത്. ഒരു ആയുധവും ഇല്ലാതെ ലോകത്തെ സമാധാനത്തിൽ ഇത്രത്തോളം കാത്ത ദൈവത്തിന് കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആകയാൽ യേശുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, കർത്താവിനെ ആരാധിക്കുക. അതിനാൽ ഒരുങ്ങാം ഉണരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. താങ്ക് യു.